നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഡ്രൈ കഫ് അല്ലെങ്കിൽ വരട്ട് ചുമ, വരണ്ട ചുമ എന്നൊക്കെ ആളുകൾ വിളിക്കുന്ന ഇപ്പോഴത്തെ ഒരു കോമൺ പ്രോബ്ലമായ കോവിഡിന് ശേഷം ഒരു കോമൺ പ്രോബ്ലമായിട്ട് അവശേഷിക്കുന്ന അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് വരാൻ സാധ്യതയുമുള്ള ഈ ഒരു ഡ്രൈ കഫിനെ കുറിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ എഫക്റ്റീവായിട്ടുള്ള ഒരു 3-4 റെമഡീസ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ആദ്യമേ തന്നെ ഡ്രൈ കഫ് എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ ഇതിന് വലിയ ശബ്ദത്തോടെയുള്ള ചുമയായിരിക്കും. അതുപോലെ തന്നെ കഫം നമുക്ക് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, തുപ്പിപ്പോകാൻ പറ്റാത്ത ഒരവസ്ഥ വരാറുണ്ട്. നമ്മുടെ സ്വരം തന്നെ മാറി മാറി പോവും. ഈ ഒരു ചുമച്ച് സ്വരത്തിനൊരു ഹോസ്നെസ് വരും. അതായത് ഒരു ഭയങ്കര ഒരു പാറയിൽ ഉരയ്ക്കുന്ന പോലത്തെ ഒരു സൗണ്ട്. അതുപോലെ തന്നെ തലവേദന ഉണ്ടാവും. നമ്മുടെ ചെസ്റ്റിലും ഒരു ഹാർട്ടിൻ്റെ റീജിയനിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കും. കാരണം ഈ ദിവസവും ഇങ്ങനെ ചുമച്ച് വേദന എടുക്കാറുണ്ട്. തൊണ്ടയ്ക്കകത്ത് ചിലപ്പോൾ വേദന വരും. നെറ്റിയുടെ 2 വശങ്ങളിലും വേദന വരുന്നതൊക്കെ ഈ ഒരു ഡ്രൈ കഫിൽ സാധാരണയായിട്ടും കാണാറുണ്ട്. ആയുർവേദത്തിന് ഇതിന് സെപ്പറേറ്റ് ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റോട് കുറേ മെഡിസിൻസ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ചേരുന്നത് ആടലോടകമാണ്. ആടലോടകം നമുക്ക് ഈ ഒരു ഡ്രൈ കഫ് അല്ലെങ്കിൽ ശുഷ്ക കാസ, വാതജ കാസ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അടിയിൽ വരുന്നതാണ് ഈ ഒരു കഫ്. അപ്പോൾ ആടലോടകത്തിൻ്റെ ഉപയോഗം വളരെ ഗുണം ചെയ്യുന്നതാണ്. ആയുർവേദത്തിലെ ഒട്ടനവധി മെഡിസിൻസിൽ ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം ഈ ഡ്രൈ കഫിന് എഫക്റ്റീവായിട്ട്. കാരണം നമ്മളിപ്പം ഡ്രൈ കഫ് വരുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ള റെമഡീസ് ഒന്നും ചിലപ്പോൾ ഏറ്റെന്ന് വരില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇഞ്ചി ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇഞ്ചിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പെപ്പർ അല്ലെങ്കിൽ കുരുമുളക്, അതുപോലെ തന്നെ തേന്, ജീരകം, ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്ത ശേഷം അതിൻ്റെ നീര് 1 ടീസ്പൂൺ എടുക്കുക. 1 ടീസ്പൂണോളം സാധാരണ തേന് അല്ലെങ്കിൽ ചെറുതൻ കിട്ടാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് 2 മിക്സ് ചെയ്യുക. അതിൻ്റെ അകത്തേക്ക് 2 നുള്ള് പെപ്പറിൻ്റെ പൊടിയും ജീരകം ചതച്ചത് 1 നുള്ളും ഇട്ട ശേഷം ഇത് കഴിക്കുകയാണ് വേണ്ടത്. 4 നേരമായിട്ട് വേണം നിങ്ങളിത് കഴിക്കാൻ. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, പിന്നെ കിടക്കാൻ പോകുന്ന സമയത്ത്. അങ്ങനെ 4 നേരമായിട്ട് ഒരു 3-4 ദിവസം കഴിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ചുമ കുറഞ്ഞു വരുന്നതും ആ ഒരു ശബ്ദത്തിൻ്റെ പ്രശ്നമൊക്കെ മാറി വരുന്നതും കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്ന റെമഡി ആടലോടകത്തിൻ്റെ ഇല നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ആടലോടകത്തിൻ്റെ ഇല എല്ലാവരുടെ അടുത്തും കാണണമെന്നില്ല, എന്നാൽ നിങ്ങളുടെ വീട്ടിൽ അത് ലഭ്യമാണെങ്കിൽ അതിൻ്റെ ഒരു 2-3 ഇല വാട്ടിപ്പിഴിഞ്ഞെടുത്ത് ഒരു 15 ml എങ്കിലും വാട്ടിപ്പിഴിഞ്ഞ ശേഷം നിങ്ങൾക്കൊരു നീര് കിട്ടണം. ആ നീരിൻ്റെ അകത്തേക്ക് കുറച്ച് കൽക്കണ്ടം പൊടിച്ചിട്ടിട്ട് ഒരു 1/4 ടീസ്പൂൺ നെയ്യും ചേർത്ത് ഇത് ഒരു 4 നേരമായിട്ട് നിങ്ങൾ ദിവസവും കഴിക്കുകയാണെങ്കിലും, അതും 3 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിലും ഡ്രൈ കഫിന് നല്ല ശമനം വരുന്നത് കാണാം. അടുത്തത് വീട്ടിൽ നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്ന തുളസിയുടെ നീരെടുക്കുക, ഒരു 10 ml. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു 2 ടീസ്പൂൺ തേൻ എടുക്കാം. അതുപോലെ 1 ഗ്രാമ്പൂ നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ചിടുക. എന്നിട്ട് ഈ ഒരു മിശ്രിതവും 4 നേരമായിട്ട് ഒരു ദിവസം കഴിച്ചാലും ചുമയ്ക്ക് ശമനം വരുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് തിപ്പല്ലി എല്ലാവർക്കും കിട്ടില്ല, പക്ഷേ ആയുർവേദ കടകളിലും മെഡിസിൻ കടകളിലൊക്കെ തിപ്പല്ലി പൊടി അല്ലെങ്കിൽ തിപ്പല്ലി ചോദിച്ചാൽ കിട്ടും. അപ്പോൾ തിപ്പല്ലി പൊടിയാണെങ്കിൽ അത് നിങ്ങൾക്കൊരു 1/4 ടീസ്പൂൺ എടുക്കാം. അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചതും നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ അകത്തേക്ക് ഒരു 4 നുള്ള് പൊടിച്ച ഇന്ദുപ്പിടുകയാണ് വേണ്ടത്. അതൊരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി, തിപ്പല്ലിപ്പൊടിയും ഇന്ദുപ്പും ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് 4 നേരമായിട്ട് കഴിക്കാവുന്നതാണ്. അടുത്തത് ഈ ഒരു ഞാനിപ്പോൾ പറഞ്ഞ റെമഡീസൊക്കെ തന്നെ ഈ ഒരു ഡ്രൈ കഫിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. 3 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ഗുണം വന്നത്. നിങ്ങൾ കുറേ നാളുകളായിട്ട് ചിലപ്പോൾ മെഡിസിൻ കഴിക്കുന്നതോ അല്ലെങ്കിൽ ഹോം റെമഡീസ് ചെയ്യുന്നതോ ഒക്കെ ആവാം, എന്നിട്ടും ചിലപ്പോൾ മാറ്റം കാണാത്തതായിരിക്കാം. ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഗുണം അറിയാൻ സാധിക്കും. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോഴും രാവിലെയും വൈകിട്ടും ഫോളോ ചെയ്യേണ്ടതായ വേറൊരു കാര്യമുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ തേനിട്ട ശേഷം, നമുക്കത് കുഴയ്ക്കാൻ ആവശ്യമായ തേനിട്ടിട്ട് 1 നുള്ള് കുരുമുളക് പൊടിയും ഇട്ടിട്ട് 2 നേരം നിങ്ങൾക്ക് ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്. അതും നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഈ ഒരു അവസ്ഥ മാറി സ്വരം നന്നായി, ചുമ മാറി, ആ ഒരു നെഞ്ചുവേദനയൊക്കെ പോകുന്ന ഒരവസ്ഥ നമുക്ക് ആ ഒരു ആരോഗ്യം കൈവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഡ്രൈ കഫിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം കോവിഡ് വന്ന ശേഷമുള്ള ഡ്രൈ കഫ് അല്ലെങ്കിൽ സാധാരണ ഡ്രൈ കഫിനെ എങ്ങനെ മാറ്റാം ഉള്ളതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് ഈ കുറച്ച് റെമഡീസ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ടോപ്പിക്സിനെ കുറിച്ചിട്ടുള്ള ഡൗട്ട്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ കോമൺ ആയിട്ട് കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തന്നെ അതിന് ആൻസർ തരാനും സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്ന ഈ ഒരു ഇൻഫർമേഷൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.